ഗോതമ്പ് ചാക്കിലെ മുഴ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് കോഴിക്കോട് ജില്ലയിലെ ഒരു കൂട്ടം തൊഴിലാളികൾ. കോഴിക്കോട് വടകര വില്യാപ്പള്ളിയിൽ സപ്ലൈകോയുടെ NFSA ഗോഡൌണിൽ ഗോതമ്പ് ചാക്കിലെ മുഴ കണ്ട് അഴിച്ചു നോക്കിയ തൊഴിലാളികൾക്ക് കിട്ടിയത് ഉപയോഗിച്ച ഒരു ജോഡി ചെരുപ്പ്. വടകര താലൂക്കിലെ വിവിധ ഭാഗങ്ങളിലെ റേഷൻ കടകളിലേക്ക് ഇവിടെ നിന്നാണ് ഭക്ഷ്യധാന്യം കൊണ്ടുപോകുന്നത്. റേഷൻ കടയിലേക്ക് കൊണ്ടുപോകാനായി ഗോതമ്പ് ചാക്ക് കയറ്റുന്നതിനിടയിലാണ് ഒരു ഭാഗം മുഴച്ചു നിൽക്കുന്നത് തൊഴിലാളികൾ കണ്ടത്. തുടർന്നാണ് മുഴ എന്താണെന്ന് അറിയുന്നതിനായി തൊഴിലാളികൾ ചാക്ക് തുറന്നു നോക്കാൻ തയ്യാറായത്. ഇതുപ്രകാരം ചാക്കിലെ തുന്നലുകൾ ഓരോന്നായി അഴിച്ചെടുത്തു. അപ്പോഴാണ് ചാക്കിൽ രണ്ട് ചെരുപ്പുകൾ കണ്ടത്. ഉടനെ ഇതെടുത്ത് മാറ്റുകയായിരുന്നു. സാധാരണയായി തുന്നിക്കെട്ടിയ ചാക്കിൽ നിന്ന് പാൻപരാഗ്, കടലാസ് കഷ്ണങ്ങൾ, ഉപയോഗിച്ച പേപ്പറുകൾ തുടങ്ങിയവ കിട്ടാറുണ്ടെന്ന് ഇവർ പറയുന്നു. മധ്യപ്രദേശിൽ നിന്ന് നല്ലതുപോലെ പാക്ക് ചെയ്തു വന്ന ഗോതമ്പാണിത്. എന്തായാലും സംശയം തോന്നി ഇവിടെ നിന്നും നോക്കിയതിനാൽ ചെരുപ്പ് നേരത്തെ പുറത്തെടുക്കാൻ കഴിഞ്ഞതിൻ്റെ ആശ്വാസത്തിലാണ് നിലവിൽ അധികൃതർ. അല്ലെങ്കിൽ റേഷൻ കടയിലെത്തിയ ശേഷം കടക്കാരൻ ചാക്കഴിക്കുമ്പോൾ മാത്രമാണ് ചെരുപ്പ് പുറത്തു വരിക. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല എന്നാണ് പറയേണ്ടത്. മുമ്പും ഇത്തരത്തിലുള്ള നിരവധി സംഭവങ്ങൾ നമ്മുടെ സംസ്ഥാനത്ത് നടന്നിട്ടുണ്ട്. കഴിഞ്ഞ മാസം മായനാട്ടെ റേഷൻ കടയിൽ നിന്ന് ഒരാൾ വാങ്ങിയ ഗോതമ്പിൽ ചത്ത എലിയെ കിട്ടിയിരുന്നു. വീട്ടുകാർ എലിയെ പുറത്തെടുത്ത് വച്ചപ്പോഴേക്കും കാക്ക കൊത്തിക്കൊണ്ടുപോയി. തുടർന്ന് സിവിൽ സപ്ലൈസ് ഉദ്യോഗസ്ഥരെത്തി അന്വേഷണവും നടത്തിയിരുന്നു. ഗോതമ്പിൽ നിന്നും മാത്രമല്ല ചെരുപ്പും എലിയും ഒക്കെ ലഭിക്കുന്നത്. കുറച്ച് മാസങ്ങൾക്ക് മുമ്പാണ് റേഷൻ കടയിൽ നിന്ന് വിതരണം ചെയ്ത അരിയിൽ പുഴുക്കളെ കണ്ടെത്തിയത്. ഇവിടെ ഇത്തരത്തിൽ ലഭിക്കുന്ന അരി തിരിച്ച് കടയിൽ കൊണ്ടു ചെല്ലുമ്പോൾ ചിലർ മാറ്റിക്കൊടുക്കുമെന്ന് പറയും. മറ്റു ചിലർ അതിന് തയ്യാറാകാത്തത് തർക്കങ്ങൾക്ക് ഇടയാക്കാറുമുണ്ട്. അതേസമയം അരി കൂടുതൽ നാൾ ചാക്കിലിരിക്കുന്നതും മതിലിനോട് ചേർത്ത് വയ്ക്കുന്നതും പുഴുക്കളും പൂപ്പലും പിടിക്കാൻ കാരണമാകുന്നതായും പറയപ്പെടുന്നുണ്ട്. പല സാഹചര്യങ്ങളിലും മോശം അരിയോ ഗോതമ്പോ ഉണ്ടെന്നറിഞ്ഞാൽ ആളുകൾ മറ്റു കടകളിലേക്ക് പോകുമെന്ന ഭയത്താൽ വ്യാപാരികൾ ഇത്തരം സംഭവം പുറത്ത് അറിയിക്കാറില്ല എന്നതാണ് വസ്തുത. ചില കടക്കാർ ഇവ വൃത്തിയാക്കിയാണ് നൽകുന്നത്. ഗോഡൌണിൽ നിന്ന് കടകളിലെത്തി ചാക്ക് പൊട്ടിക്കുമ്പോഴാണ് പുഴുക്കളുണ്ടെന്നും മറ്റു വസ്തുക്കളുണ്ടെന്നും അറിയുന്നത്. പൊട്ടിച്ചാൽ തന്നെ തുടക്കത്തിൽ ഇത് അറിയണമെന്നില്ല. വിതരണം ചെയ്ത് തുടങ്ങിയ ശേഷമാകും ചിലപ്പോൾ ഇവ കാണുക. എന്നാൽ ഇത്തരം പ്രായോഗികമായ പ്രശ്നങ്ങൾ ഉദ്യോഗസ്ഥരും വ്യാപാരികളും നേരിടുന്നുണ്ടെന്ന് സപ്ലൈ ഓഫീസ് അധികൃതർ മുമ്പ് പറഞ്ഞിരുന്നതാണ്.